ഹായ്, എല്ലാവർക്കും A to Zന്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക് അത് കേരളത്തിലും അവസരങ്ങളുണ്ട്. ഇപ്പോൾ ആസാം റൈഫിൾസിലാണ് ടെക്നിക്കൽസ് ആൻഡ് ട്രേഡ്സ്മാൻ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഏകദേശം 600-ലധികം ഒഴിവുകളാണ് ഇപ്പോൾ ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. 616ഓളം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ള യുവതിവാക്കൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. വനിതകൾക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസിൽ അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ആസാം റൈഫിൾസ് ടെക്നിക്കൽ ആൻഡ് ട്രേഡ്സ്മാൻ റിക്രൂട്ട്മെൻറ്റ് 2023 റാലി നടത്തുന്നുണ്ട്. ഇതിലേക്ക് 15/2/2023 സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്കത് 19/3/2023 വരെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം 616ഓളം ഒഴിവുകളാണ് ടോട്ടൽ നിലവിലുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളായിട്ടാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ മിനിമം 10ാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. ടോട്ടൽ വരുന്നത് ഹവിൽദാർ ക്ലർക്ക് വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ പേഴ്സണൽ അസിസ്റ്റൻറ്റ്, ഇലക്ട്രീഷ്യൻസ്, ഫിറ്റർ, സിഗ്നൽ, അതുപോലെ ലൈൻമാൻ, ഫീൽഡ് റൈഫിൾമാൻ, ഹവിൽദാർ ഓപ്പറേറ്റർ, റേഡിയോ ആൻഡ് ലൈന്, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻസ്, മോട്ടോർ വെഹിക്കിൾ, ബ്രിഡ്ജ് ആൻഡ് റോഡ്സിൽ നായിബ് സുബേദാർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. വാറന്റ് ഓഫീസർ, ഡ്രാഫ്റ്റ്മാൻ, റൈഫിൾമാൻ ഇലക്ട്രീഷ്യൻസ്, റൈഫിൾമാൻ പ്ലംബർ, വാറന്റ് ഓഫീസർ ഫാർമിസ്റ്റ്, ഹവിൽദാർ എക്സ്റേ അസിസ്റ്റൻറ്റ്, റൈഫിൾമാൻ ബാർബർ, റൈഫിൾമാൻ കുക്ക്, റൈഫിൾമാൻ വാഷർമാൻ തുടങ്ങിയ ഒഴിവുകളാണ് ഓരോന്നിലായിട്ട് വരുന്നത്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ് എന്ന് പറഞ്ഞു. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് വിവിധ ട്രേഡുകളുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൽ വെറും 10ാം ക്ലാസ്സിലുള്ളവർക്ക് ഇപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിന് മെയിൽ സഫായി ഉണ്ട്, അതുപോലെ കുക്ക്, പിന്നെ ഫീമെയിൽ സഫായി തുടങ്ങിയ ഒഴിവുകളിലേക്ക് മിനിമം 10ാം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. ബാക്കിയുള്ള തസ്തികകളിലേക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ട്രേഡുകളും വേണം. പിന്നെ ക്ലർക്ക് തസ്തികയിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് +2 ഇൻ്റർമീഡിയറ്റ് ഉണ്ടായിരിക്കും. പ്ലസ് അതിനോട് കൂടി ടൈപ്പിംഗ് കൂടി പറഞ്ഞിരിക്കാം. ഇനി ഓരോ സ്റ്റേറ്റിലും വന്നിരിക്കുന്ന ആസാം, ബീഹാർ, അതുപോലെ ഡൽഹി, ഗോവ, ഗുജറാത്ത്, ഹരിയാന, നമുക്ക് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഓരോ സ്റ്റേറ്റിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുള്ളത്. ഹവിൽദാർ ഒഴിവുണ്ട്, ക്ലർക്ക് ഒഴിവുണ്ട്, പിന്നെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്, പിന്നെ ഓപ്പറേറ്റേഴ്സ് റേഡിയോ ആൻഡ് ലൈൻ ഉണ്ട് 2 വേക്കൻസി, വാറന്റ് ഓഫീസർ ഉണ്ട് 1 വേക്കൻസി, റൈഫിൾമാൻ 1 വേക്കൻസി, നായിബ് സുബേദാർ 2 വേക്കൻസി, അതുപോലെ വാറന്റ് ഓഫീസർ 1, ഹവിൽദാർ എക്സ്റേ അസിസ്റ്റൻ്റ് 1, റൈഫിൾമാൻ ബാർബർ ഏകദേശം 1 വേക്കൻസി, പിന്നെ കുക്ക് 3, സഫായി വല 3, അതുപോലെ വാഷർമാൻ 3, അങ്ങനെ മൊത്തം 21 വേക്കൻസി കേരളത്തിൽ നിലവിലുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇത്ര അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് നൈസ് ഡേ.